ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. നമ്മൾ 16ാമത്തെ അധ്യായം 6ാമത്തെ അധ്യായം സ്വാത്മചോദിതമായ ഭക്തിര സേവനത്തെ കുറിച്ച്, ഭക്തിയെ കുറിച്ച് അല്പം കൂടി ഇന്നലത്തെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഈ അധ്യായത്തില് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ ബന്ധുത്വത്തെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ. ശ്രീ ശ്രീ രാധാഗോവിന്ദിക്ക് ജയ്, ശീല പ്രഭുപാദിക്ക് ജയ്. ഇന്നലെ പറഞ്ഞതിന്റെ കണ്ടിന്യൂവേഷൻ തന്നെയാണ് ഇന്നത്തെ അധ്യായത്തില്. അതായത് നമ്മൾ എങ്ങനെയാണ് നൈസർഗികമായിട്ട് നമ്മൾ സ്വയം തന്നെ ചെയ്യുന്നതാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. അപ്പൊ അതിനെ കുറിച്ച് കുറച്ചും കൂടി പറയാണ് ബാക്കി. അതിൽ ഫസ്റ്റ് പറയുന്നത് എന്താണ്? ബന്ധുത്വത്തെ കുറിച്ച്. ബന്ധുത എന്ന് പറയുമ്പോ എന്താണ്? ഭഗവാന്റെ, അതായത് ഭഗവാന്റെ ആദ്യ രൂപത്തിൽ മാതാപിതാക്കളാവുക എന്ന അതീന്ദ്രിയ സങ്കല്പത്തിന്റെ ഉത്തമ മാതൃക വൃന്ദാവനവാസികളായ നന്ദ മഹാരാജാവിന്റെയും യശോദ മാതാവിന്റെയും മനോഭാവത്തിൽ വ്യക്തമായി കാണാം. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ മാതാപിതാക്കളായിരുന്ന ആര്? വൃന്ദാവനത്തിലുള്ള നന്ദ മഹാരാജാവും യശോദ മാതാവും. അപ്പൊ വാസ്തവത്തിൽ ആർക്കും ഭഗവാന്റെ അച്ഛനും അമ്മയും ആകാൻ സാധ്യമല്ല. എന്നാൽ ഭക്തന്റെ അതീന്ദ്രിയമായ ഒരു ഈ വികാരത്തെയാണ് കൃഷ്ണനോട് അച്ഛനമ്മമാർ എന്ന നിലയ്ക്കുള്ള ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞ ആരാണ്? ഭഗവാനാണ് നമ്മുടെ പിതാവ്. അപ്പൊ ഭഗവാന്റെ അച്ഛനമ്മ ആവാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കില്ല. പക്ഷെ നമ്മുടെ മനോഭാവം, നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനെ നമ്മൾ മകനായിട്ട് നമ്മൾ ആരാധിക്കുകയാണ് ഭഗവാനെ. അപ്പൊ നമ്മുടെ മനോഭാവത്തിനനുസരിച്ച് ഭഗവാൻ എന്തിനുള്ള അവസരം തരാണ് നമുക്ക്? ശരിക്കും നമ്മുടെ ആ ഒരു വികാരമാണ് അവിടെ നമുക്ക്, നമ്മുടെ അതീന്ദ്രിയമായ ഒരു വികാരം, അതാണ് ഭഗവാന്റെ അച്ഛനും അമ്മയും എന്നുള്ള നിലയ്ക്കുള്ള ഒരു ബന്ധം. അല്ലാതെ ശരിക്കും നമുക്ക് ആരാവാൻ സാധിക്കില്ല? ഭഗവാന്റെ അച്ഛനും അമ്മയാവാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഏത് ഭാവത്തിലാണോ ഭഗവാൻ ആരാധിക്കുന്നത്, നമ്മുടെ ഈ ആഗ്രഹം ഭഗവാൻ നടത്തി തരാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന്റെ അച്ഛനും അമ്മയാവാനുള്ള ആഗ്രഹമാണ് നന്ദ മഹാരാജാവിനും യശോദാ മാതാവിനും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവര് ആ ഭാവത്തിൽ ഭഗവാനെ ആഗ്രഹിച്ചു. ആ രീതിയിൽ ഭഗവാൻ അവർക്ക് നടത്തി കൊടുക്കുന്നല്ലാതെ യഥാർത്ഥത്തിൽ ഭഗവാന്റെ അച്ഛനും അമ്മയാവാനായിട്ട് ആർക്കും സാധിക്കില്ല. അതുപോലെ തന്നെ വൃഷ്ണികളുടെയും, ദ്വാരകയില് കൃഷ്ണന്റെ ബന്ധുക്കളാണ് വൃഷ്ണികള്, വികാരം ഇത് തന്നെയായിരുന്നു. അപ്പോൾ പിതൃപുത്ര രൂപത്തിലുള്ള ബന്ധം വൃന്ദാവനത്തിലെ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരകാവാസികളിലും പ്രകടമായിരുന്നു. അപ്പൊ ഇതേപോലെ തന്നെയാണ് വൃഷ്ണികുലത്തിൽ, ഭഗവാന്റെ കുലത്തിൽ ജനിച്ചവരും വൃഷ്ണികുലത്തിൽ ജനിച്ചവരും അവരുടെ വികാരം എന്താണ്? ഭഗവാന്റെ ബന്ധുക്കളാണ് അവരും. അപ്പോ പിതാവും പുത്രന്റെ രൂപത്തിലുള്ള ബന്ധവും ഈ പറഞ്ഞ വൃന്ദാവനത്തിലെ വൃഷ്ണി വംശത്തിൽപ്പെട്ട ദ്വാരകാവാസികളുടെ അവരിലും എന്തായിരുന്നു? അവരിലും പ്രകടമായിരുന്നു. കാരണം ആ ബന്ധുത്വം ഒന്ന് പിതാവിനായിട്ടുള്ള ബന്ധം പോലെ, പിന്നെ അതുപോലെ തന്നെ വൃഷ്ണി വംശത്തില് ഉള്ള ദ്വാരകാവാസികളെ പോലെ അതും പ്രകടമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളവരാണ് എവിടെ വന്നിട്ട് ജന്മം എടുക്കുന്നത്? ദ്വാരകയിൽ വന്നിട്ട് ജന്മം എടുക്കുന്നത്. അതായത് ഭഗവാന്റെ ആ കുലത്തിൽ വന്ന് ജനിക്കുന്നത്. അവര് ഭഗവാനുമായിട്ട് ഒരു ബന്ധം അവരാഗ്രഹിക്കുന്നു, അവരുടെ ഭാവം അതാണ്. അപ്പൊ ആ രീതിയിൽ ഭഗവാൻ അത് അവർക്ക് നടത്തി കൊടുക്കുന്നത്. വൃഷ്ണികളിലും വൃന്ദാവനവാസി കാണുന്ന ആത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം ഇവരില് അതെങ്ങനെയാണ്? നിത്യമായിട്ടുള്ളതാണ് അവരിൽ ഈ പ്രേമം എന്ന് പറയുന്നത്. വൃഷ്ണികളിലായാലും വൃന്ദാവനവാസികളിലും കാണുന്ന ആത്മപ്രചോദിതമായിട്ടുള്ള ഈ കൃഷ്ണപ്രേമം അവരിൽ നിത്യമായിട്ടുള്ളതാണ്. നിയാമക തത്വങ്ങൾ അനുസരിച്ചുള്ള ഭക്തി സേവനത്തിൽ ഇത്തരം സ്നേഹത്തിന്റെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. കാരണം ഇത്തരം സ്നേഹം പിൻകാലത്ത് സ്വയം വികസിച്ചു വരേണ്ട ഒന്നാണ്. ഇവിടെ പറഞ്ഞത് ഈ വൃഷ്ണികളിലും വൃന്ദാവനവാസികളിലും കാണുന്ന ഈ ആത്മപ്രചോദിതമായ കൃഷ്ണപ്രേമം അത് അവരിൽ സ്വമേധയാ ഉള്ളതാണ്. അത് നമ്മൾ ആരും ഉണ്ടാക്കി, നമ്മളിപ്പോ വൈദ്യസാധന ഭക്തി ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്ത് ഉണ്ടാക്കി വരുന്നതല്ല. അത് അവരിൽ നിത്യമായിട്ട് സ്ഥിരമായിട്ടുള്ളത് തന്നെയാണ്. അവര്
നമ്മൾ പറഞ്ഞില്ലേ, നിയാമക തത്വങ്ങളൊന്നും ആർക്ക് ബാധകല്ല, ഈ വൃന്ദാവനത്തിലുള്ളവർക്കൊന്നും ബാധകല്ല. കാരണം അവർ ഓൾറെഡി അത് പാസ്സായത് കൊണ്ടാണ് അവർക്ക് എന്ത് സാധിച്ചത്, വൃന്ദാവനത്തില് വരാൻ തന്നെ സാധിച്ചത്. അപ്പൊ നിയാമക തത്വങ്ങൾ അനുസരിച്ചുള്ള ഭക്തി സേവനത്തിൽ ഇത്തരം സ്നേഹത്തിന്റെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. കാരണം ഇത്തരം സ്നേഹം പിൻകാലത്ത് സ്വയം വികസിച്ചു വരേണ്ട ഒന്നാണ്. അപ്പൊ നമുക്കറിയാം, ഈ നിയാമക തത്വങ്ങൾ അനുസരിച്ച് വരുമ്പോ അത് നമ്മള് പതുക്കെ പതുക്കെ നമുക്ക് വികസിച്ച് വരുന്നതാണ്. അപ്പൊ ഇത് എവിടെ പ്രസക്തി ഇല്ല, ഇവിടെ ഈ പറഞ്ഞ വൃന്ദാവനവാസികളിലൊന്നും അത് പ്രസക്തിയില്ല. സ്വാത്മചോദിതമായ ഭക്തി സേവനത്തിനുള്ള അർഹത ഇവിടെ പറയുന്നത് രാഗാനുഗ ഭക്തന്മാര്. രാഗാനുഗ ഭക്തന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്, വൃന്ദാവനവാസികളുടെ പാത പിന്തുടരുന്ന ഭഗവാന്റെ നിത്യഭക്തരായിട്ടുള്ള വൃഷ്ണികളുടെയും വൃന്ദാവനവാസികളുടെയും കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവര്, അവരാണ് ആര്, രാഗാനുഗ ഭക്തന്മാർ. രാഗാനുഗ ഭക്തന്മാർ ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കർശനമായി പാലിക്കുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്യുന്നില്ല, ഭക്തി തത്വങ്ങള് നിയാമക തത്വങ്ങള് കർശനമായിട്ട് പാലിക്കുന്നില്ല. കാരണം നമ്മൾ പറഞ്ഞു നേരത്തെ തന്നെ അവരതൊക്കെ ഓൾറെഡി പാസ്സായിട്ടിരിക്കുന്നവരാണ്. അങ്ങനെയാണ് അവർക്ക് അവിടെ ജന്മം എടുക്കാനായിട്ട് സാധിക്കുന്നത്. തുടക്കത്തിൽ മതഗ്രന്ഥങ്ങളുടെയും ആത്മീയാചാര്യന്റെയും അനുശാസനങ്ങളുടെയും അടിസ്ഥാനത്തിൽ എല്ലാവരും ഭക്തി സേവനത്തിൽ നിയാമക തത്വങ്ങളെ കർശനമായി അനുസരിക്കണം. ഇപ്പൊ തുടക്കത്തിൽ നമുക്കറിയാം, ഈ ആചാര്യന്മാരുടെ മതഗ്രന്ഥങ്ങളുടെ അനുശാസനങ്ങളുടെ അടിസ്ഥാനത്തില് ഈ ഭക്തി സേവനത്തില് നിയാമക തത്വങ്ങൾ എല്ലാവരും കർശനമായിട്ട് അനുസരിക്കണം. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനങ്ങൾക്ക് ശേഷം മാത്രമേ ഒരുവന് വൃന്ദാവനത്തിലെ ഭക്തജനങ്ങളുടെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കാവൂ. ഈ വൃന്ദാവനത്തിലുള്ള ഭക്തജനങ്ങളുടെ കാലടികൾ പിന്തുടരണമെങ്കിൽ നമുക്ക് ആദ്യം എന്ത് വേണം, ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്ന് നമുക്ക് മോചനം നേടണം. ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മോചനം നേടിയില്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല, വൃന്ദാവനവാസികളുടെ കാലടികളെ പിന്തുടരാനുള്ള ഉത്സാഹം തന്നെ ഒരു വ്യക്തിയിൽ ഉണ്ടാവില്ല. അത് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് എന്ത് വേണം, ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ, നമ്മൾ പരിശുദ്ധരായാൽ മാത്രമേ നമുക്ക് വൃന്ദാവനവാസികളുടെ കാലടികളെ പിന്തുടരാൻ സാധിക്കില്ല. അപ്പൊ അത്രയും വിശേഷപ്പെട്ടവരാണ് അവിടെ വന്ന് ജന്മം എടുക്കുന്നത്, വൃന്ദാവനത്തിൽ വന്നിട്ട് ജന്മം എടുക്കുന്നത്. ഭഗവാനോട് അത്രയും അടുത്തിരിക്കുന്നവരാണ് അവരെല്ലാവരും. അതുകൊണ്ടാണ് നമ്മൾ പറയൂലേ, വൃന്ദാവനത്തിൽ പോയി കഴിഞ്ഞാൽ നമ്മള് ഓരോ കാര്യം സംസാരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവിടെ ചെന്ന് നമ്മൾ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ എന്തായിട്ട് മാറും, അപരാധമായിട്ട് മാറും എന്ന് പറയും നമ്മള്. ശ്രീ രൂപഗോസ്വാമി പറയുന്നു, ശ്രീ രൂപഗോസ്വാമി എന്താ പറയുന്നത്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ശേഷം വൃന്ദാവനത്തിലെ ഏതെങ്കിലും ഭക്തനെ കുറിച്ച് അതേ രീതിയിൽ കൃഷ്ണനെ സ്നേഹിക്കാൻ വേണ്ടി ചിന്തിക്കാം. ഇങ്ങനെയുള്ള അഭിരുചി വികസിപ്പിക്കാൻ വേണ്ടി മാനസികമായെങ്കിലും സദാ വൃന്ദാവനത്തിൽ കഴിഞ്ഞുകൂടുകയും ചെയ്യും. എവിടെ വസിച്ചാലും വ്രജധാമത്തിലെ ജീവിതത്തെയും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും നിശ്ചിത ഭക്തന്റെ കാലടികളെയും കുറിച്ച് സദാ ചിന്തിക്കുകയും വേണം. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയ ശേഷം വൃന്ദാവനത്തിലെ ഏതെങ്കിലും ഭക്തനെ കുറിച്ച് അല്ലെങ്കിൽ അതേ രീതിയിൽ കൃഷ്ണനെ സേവിക്കാം. അപ്പൊ വൃന്ദാവനത്തിലെ ഭക്തന്മാര് സേവിക്കുന്ന രീതിയിൽ തന്നെ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചിന്തിക്കാം. ഇങ്ങനെ അഭിരുചി വികസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ജന്മം കൊണ്ട് നമുക്ക് വൃന്ദാവനത്തിൽ താമസിക്കാൻ സാധിച്ചില്ലെങ്കിൽ മാനസികമായിട്ടെങ്കിലും നമ്മൾ വൃന്ദാവനത്തിൽ കഴിഞ്ഞുകൂടാനായിട്ട് ചെയ്യണം. എവിടെ വസിച്ചാലും ഈ വ്രജധാമത്തിലെ, വ്രജധാമം എന്ന് വെച്ചാല് വൃന്ദാവനത്തിലെ ജീവിതത്തെയും ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും വൃന്ദാവനത്തിലെ ഭക്തന്മാരുടെ കാലടികളും കുറിച്ച് നമ്മൾ സദാ ചിന്തിക്കുകയും വേണം. അപ്പൊ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, വൃന്ദാവനത്തിലുള്ളവരുടെ കാലടിപ്പാടുകൾ പിന്തുടരാനായിട്ട് നോക്കണം. നമ്മള് ജന്മം കൊണ്ട് എവിടെയല്ല ജനിക്കുന്നത്, വൃന്ദാവനത്തിലല്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സുകൊണ്ട് നമ്മൾ വൃന്ദാവനത്തിൽ താമസിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അത്രയധികം ആധികാരിത്വം ഇല്ലാത്തവരും ഭക്തിരസേവനത്തിൽ തനതായ മാർഗം സ്വീകരിച്ചിട്ടുള്ളവരുമായ ഒരു വിഭാഗം പിന്തുടരുന്ന പദ്ധതിയാണ് സിദ്ധപ്രണാളി. സിദ്ധപ്രണാളി എന്ന് വെച്ചാല് സഹജിയാസ് എന്ന് പറയില്ല നമ്മൾ, അതായത് നമ്മുടെ തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുക, ഭഗവാൻ ശാസ്ത്രങ്ങളൊന്നും അനുസരിക്കാതെ അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നവരെയാണ് തന്നിഷ്ടത്തിന് തനതായ മാർഗം സ്വീകരിച്ചിട്ട് അവരുടേതായ രീതിയിൽ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. അതാണ് സിദ്ധപ്രണാളി എന്ന് പറയുന്നത്. ഇക്കൂട്ടര് ഒരു മിനിറ്റ്, ഹരേ കൃഷ്ണ. നെറ്റ് പോയാ മാതാജി.
ഹരേ കൃഷ്ണ. അപ്പൊ സിദ്ധപ്രണാളി എന്ന് പറഞ്ഞാല് അതായത് നമ്മള് തന്നിഷ്ടത്തിന് ചെയ്യാന്ന് പറയില്ല, നമ്മള് ശാസ്ത്രങ്ങളൊന്നും ഇല്ലാതെ നമ്മളേതായ രീതിയിൽ നമ്മൾ ചെയ്യുക, അതാണ് ചിത്തപ്രണാളി എന്ന് പറയുന്നത്. അത് ഇക്കൂട്ടര് തങ്ങൾ ഭഗവാന്റെ ചങ്ങാതിമാരായി കഴിഞ്ഞെന്ന് സ്വയം ഭാവിക്കുക, നടിക്കുന്നവരാണ് അവര്. സ്വയം ഭാവിക്കുക, ബാഹ്യമായ പെരുമാറ്റം നിയാമക തത്വങ്ങൾക്ക് വിധേയമല്ല, ഇത്തരം പ്രവർത്തനങ്ങൾ അംഗീകൃത ഭക്തി സേവനത്തിന് അലവസരം ഉണ്ടാക്കുന്നതാണ്. അതായത് ഭക്തിക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നവരാണ് ആര്? ഇത്തരത്തിലുള്ളവര്, ചിത്തപ്രണാളികള്. അവര് പുറമേക്ക് തോന്നും ഞങ്ങൾ വലിയ ഭക്തന്മാരാണെന്ന് പോലെ നടിക്കും, പക്ഷെ അവരെങ്ങനെയാണ്? നിയാമക തത്വങ്ങൾക്കൊന്നും വിധേയരല്ല, തത്വങ്ങളൊന്നും പാലിക്കാത്തവരാണ്. അങ്ങനെയുള്ളവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ ചിത്തപ്രണാളി എന്ന് പറയുന്നത്. നമ്മൾ സഹജിയാസ് എന്ന് പറഞ്ഞിട്ട് നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, അവരെയാണ് പറയുന്നത് കേട്ടോ. സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വളർന്നു വികസിച്ച ശേഷവും നിയാമക തത്വങ്ങൾ പാലിക്കാൻ ജ്ഞാനികളായ ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുവെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. അപ്പോ ഈ സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം വളർന്ന നമ്മളെ ഉള്ളിന്ന് തന്നെ വരുന്നതാണ് അല്ലെ, സ്വാത്മചോദിതമായിട്ടുള്ള പ്രേമം. അത് വളർന്നാലും നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറയുന്നത്? ഈ നിയാമക തത്വങ്ങളൊക്കെ പാലിക്കാനായിട്ട് നമ്മൾ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് നമ്മൾ എപ്പോഴും എന്ത് ചെയ്തു പോണം? ഈ തത്വങ്ങളെല്ലാം നമ്മൾ എപ്പോഴും പാലിച്ചു പോകണം. നമ്മൾ എത്രയും നമ്മൾ ഭക്തിയിൽ ഉയർന്നു എന്ന് പറഞ്ഞാലും ഏത് സമയത്ത് നമുക്ക് എന്ത് പറ്റാം? വീഴ്ച പറ്റാം. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈ തത്വങ്ങളെല്ലാം പാലിച്ച് പോകേണ്ടതാണ്. അടുത്തത് ദാമ്പത്യപ്രേമം. ദാമ്പത്യപ്രേമം വൃന്ദാവനത്തിലെ ഗോപികമാരുടെയോ ദ്വാരകയിലെ റാണിമാരുടെയോ കാലടികളെ പിന്തുടരുന്ന ഭക്തി സേവനം. ഇതിനെ രണ്ടായി തരംതിരിക്കാം. അപ്പൊ ഒന്നുകിൽ വൃന്ദാവനത്തിലെ ഗോപികമാരുടെ, അല്ലെങ്കിൽ ദ്വാരകയിലെ റാണിമാര്, ഈ രണ്ടുപേരുടെയും രീതിയിൽ ഭക്തി സേവനം തുടരുന്നതാണ് എന്ത്? കാലടികളെ പിന്തുടരുന്നതാണ് ദാമ്പത്യപ്രേമം. അത് രണ്ടായിട്ട് പറയാം, ഒന്ന് പ്രത്യക്ഷം, ഒന്ന് പരോക്ഷം. ഇത് രണ്ടിലും ഗോലോക വൃന്ദാവനത്തിൽ ഏതെങ്കിലും ഒരു ഗോപിക ഏർപ്പെട്ടിരിക്കുന്ന സേവന മാതൃക പിന്തുടരുക. അപ്പൊ നമ്മൾ ഇതിൽ ഏതാണ് പിന്തുടരേണ്ടത്? ഗോലോക വൃന്ദാവനത്തിലെ ഗോപികമാരുടേതാണ് പിന്തുടരുക. ഗോപികമാരുടേത് ഏത് ഭക്തിയാണ്? ഗോപികമാരുടെ പ്രേമഭക്തി പറയുന്നത്. ഗോപികമാരുടെ ഭക്തി പിന്തുടരാനാണ് പറയുന്നത്. അതായത് ഇവിടെ ദാമ്പത്യത്തിന്റെ രണ്ടു തരം പറയണത്, ഒന്ന് പ്രത്യക്ഷവും ഒന്ന് പരോക്ഷവും. പ്രത്യക്ഷത്തിൽ പറയുന്നത് ഏതാണത്? പരക്കീയോ, സ്വകീയവും പരക്കീയെന്നും കൂടി പറയാം അതിന്. അതായത് ദ്വാരകയിലെ റാണിമാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് പറയാം? അതിനെ ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മളുടെ ദാമ്പത്യപ്രേമം രണ്ടു തരത്തില്, ഒന്ന് ഗോപികമാരുടെ പിന്തുടരുന്നതും ഒന്ന് ഭഗവാന്റെ റാണികുമാരുടെ പിന്തുടരും. അപ്പൊ പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ അതായത് സ്വകീയം എന്നും പറയാം പ്രത്യക്ഷത്തിന്. ഭഗവാന്റെ ഭാര്യമാരുടെ പാത പിന്തുടരുന്നതാണ് എന്ത്? പ്രത്യക്ഷത്തിലുള്ള പറയുന്നത് കേട്ടോ. അതായത് സ്വകീയം എന്ന് പറയുന്നത്. പരകീയം എന്ന് പറഞ്ഞാല് ഗോപികമാരുടെ. അപ്പൊ ഇതിൽ ഏറ്റവും ഉയർന്നത് ഏതാണ്? പരോക്ഷമായിട്ടുള്ള, അല്ലെങ്കിൽ പരകീയമായിട്ടുള്ളതാണ് ഏറ്റവും ഉയർന്നതായിട്ടുള്ളത് പറയുന്നത്. അപ്പൊ അത് നമ്മൾ പിന്തുടരേണ്ടത് ഏതാ പറയുന്നത്? പ്രേമഭാവത്തിലുള്ള, അല്ലെങ്കിൽ പരോക്ഷമായിട്ടുള്ളത്, പരകീയമായിട്ടുള്ളത് ഗോപികമാരുടെയാണ് പിന്തുടരേണ്ടത്. ഭഗവാനുമായി പ്രത്യക്ഷത്തിൽ ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് സാങ്കേതികമായി പറയുന്ന പേരാണ് എന്ത്? കേളി. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സംയോഗ പ്രേമം വളർത്താനായിട്ട് സാധിക്കുള്ളൂ. ക്ഷേത്രങ്ങളിൽ രാധയുടെയും കൃഷ്ണന്റെയും ആരാധനയിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനും ഈ പ്രേമഭാവം വളർത്തിയെടുക്കാനും സാധിക്കുന്നത്. അപ്പൊ ദാമ്പത്യ ബന്ധത്തിന് രണ്ട് ഉൾപിരിവുകളുണ്ട്. ഒന്ന് ഭാര്യാഭർത്താക്കന്മാരുടെ രൂപത്തിലും, ഒന്ന് കാമുകന്മാരുടെ രൂപത്തിലും. അപ്പൊ ഭാര്യയുടെ രൂപത്തില് കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ആഗ്രഹിക്കുന്നവര് എവിടേക്കാണ് പോകുക? ദ്വാരകയിലായിരിക്കും എത്തുന്നത്. ദ്വാരകയിൽ പോയിട്ട് ഭഗവാന്റെ റാണിമാരായിട്ട് അവിടെ ചെയ്യാനായിട്ട് അവിടെ സാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് അവർക്ക് പോകാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെ ഭക്തന്മാര് ഭഗവാന്റെ റാണിയായിട്ട് മാറും. നമ്മൾ ആഗ്രഹിക്കുന്നത് ഭഗവാനുമായിട്ടുള്ള ബന്ധം ഭാര്യ ഭർത്താക്കന്മാരുടെ രൂപത്തിൽ നമ്മൾ ഭഗവാനെ കാമുകനായിട്ട് കാണാം, ഭർത്താവായിട്ട് കാണാം. അപ്പൊ നമ്മൾ ഭർത്താവായിട്ട് കാണുന്നവരാണെങ്കിൽ അവര് എവിടേക്കാ പോകുക? ആ ഭക്തിയില് ഉന്നതിയിൽ എത്തുമ്പോ അവർക്ക് ദ്വാരകയിലേക്കായിരിക്കും പോകുന്നത്.
ദ്വാരകയിലേക്ക് പോയി കഴിഞ്ഞാല് നമ്മൾ ഇന്ന് രാവിലത്തെ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞില്ലേ, ദ്വാരകാധാമം. അപ്പൊ കുറെ ധാമങ്ങൾ പറഞ്ഞിട്ട് ദ്വാരകാധാമം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യും? ഈ ദ്വാരകാധാമത്തിലേക്ക് പോകും. അവിടെ ആരായിട്ടിരിക്കാൻ പറ്റും? ഭഗവാന്റെ റാണിയായിട്ടിരിക്കാൻ സാധിക്കും. കാമുകന്റെ രൂപത്തിലാണെങ്കിൽ സംയോഗ ബന്ധം വളർത്താൻ ആഗ്രഹിക്കുന്നവര് ഗോപികമാരുമായിട്ട് ബന്ധപ്പെട്ട് അവരെവിടേക്ക് പോകും? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകും. അപ്പൊ ഭഗവാന്റെ ഗോപികയായിട്ട് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ട് തരത്തിൽ നമ്മൾ ഏത് രീതിയിലാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു വാത്സല്യ ഭാവത്തിൽ ആഗ്രഹിക്കുമ്പോൾ നന്ദ മഹാരാജാവിനെ യശോദ മാതാവിനെ പോലെ അവർക്ക് ഭഗവാന്റെ അച്ഛനും അമ്മയാവാനായിട്ട് സാധിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞ സംയോഗം സ്ത്രീകളിൽ മാത്രമല്ല കാണുന്നത്. അപ്പൊ ഈ ദാമ്പത്യ പ്രേമം എന്ന് പറഞ്ഞാൽ നമുക്ക് തോന്നും സ്ത്രീകൾക്ക് മാത്രമാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാവരിലും അതുണ്ടാവും, പുരുഷന്മാരിലും ഉണ്ടാകും, എല്ലാവരിലും. കാരണം നമ്മളെ ഈ ശരീരം കൊണ്ടാണ് നമ്മൾ ഒരു വ്യക്തിയെ സ്ത്രീയാണെന്നും പുരുഷനാണെന്നും പറയുന്നത്, അല്ലെ? നമ്മൾ ശരിക്കും ആരാണ്? നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ആത്മാവാണ്. അപ്പോ ആ ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്യാനായിട്ട് എന്താണ്? ആത്മാവാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് സ്ത്രീയോ പുരുഷനോ എന്നുള്ളൊരു ഭേദം, വ്യത്യാസം അവിടെ ഇല്ല. അതുകൊണ്ട് കൃഷ്ണന്റെ ചങ്ങാതിയാകാനുള്ള മനോഭാവം സ്ത്രീകളിലും വളർന്നു വരാം. ഗോപികമാരുടെ ലക്ഷണങ്ങൾ ആരിലുണ്ടാകാം? പുരുഷന്മാരിലുണ്ടാകാം. ഉദാഹരണം പറയുന്നത് ദണ്ഡകാരണ്യത്തില് ശ്രീരാമസ്വാമിയുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിട്ട് കുറെ സന്യാസികൾ ഉണ്ടായിരുന്നു. പക്ഷെ ശ്രീരാമസ്വാമി ഏകപത്നി വ്രതക്കാരനായിരുന്നു. അതുകൊണ്ട് ശ്രീരാമസ്വാമി ആരെയും വേറെ ആരെയും സ്വീകരിച്ചിരുന്നില്ല. പക്ഷെ അതിനുശേഷം പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ച സമയത്ത് ഈ മഹർഷിമാരെല്ലാം വൃന്ദാവനത്തിലെ ഗോപികമാരായിട്ട് അവതരിച്ചു. അവര് ഭഗവാന്റെ ഒപ്പം ലീലകൾ ചെയ്യാനായിട്ട് ആർക്ക് സാധിച്ചു? ഈ ഗോപികമാർക്ക്, അതായത് ഈ മഹർഷിമാർക്ക് സാധിച്ചു. അപ്പൊ പുരുഷന്മാർക്കും ഭഗവാനിൽ എന്തുണ്ടാവും? ആ ഗോപികമാരുടെ ഭാവം ഉണ്ടാകും എന്നുള്ള ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്, ദണ്ഡകാരണത്തിൽ ഉണ്ടായിരുന്ന സന്യാസിമാരെ കുറിച്ച്. അങ്ങനെ അവർക്കും ആത്മീയ ജീവിതത്തിൽ പൂർണ്ണത നേടാനായിട്ട് സാധിച്ചു. അടുത്തത് പിതൃഭാവം, സുഹൃത് ഭാവം. ഇപ്പൊ നമ്മളിപ്പോ ദാമ്പത്യ പ്രേമത്തില് കാമുക, അതായത് ഗോപികമാരുടെ ഭാവവും കണ്ടു, ഭാര്യമാരുടെ ഭാവവും കണ്ടു, അല്ലെ? രണ്ടെണ്ണം കണ്ടു. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഗോപികമാരുടെ ഭാവമാണെന്ന് പറഞ്ഞു. ഇനി അടുത്തത് പറയുന്നത് പിതൃഭാവം അല്ലെങ്കിൽ സുഹൃത് ഭാവം. അപ്പൊ പിതൃഭാവത്തിലോ സുഹൃത് ഭാവത്തിലോ കൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഭക്തന്മാർ നന്ദമഹാരാജാവിന്റെയോ സുബലന്റെയോ കാലടികളെ പിന്തുടരണം. അപ്പൊ നന്ദൻ വളർത്തച്ഛൻ, ശ്രീകൃഷ്ണന്റെ വളർത്തച്ഛനാണ്. ബ്രജഭൂമിയിൽ കൃഷ്ണന്റെ ഏറ്റവും ഉറ്റ സുഹൃത്താണ് ആര്? സുബലൻ. അപ്പൊ നന്ദമഹാരാജാവിന്റെ സുബലന്റെയും കാലടികൾ പിന്തുടരണം. അപ്പൊ നന്ദമഹാരാജാവ് എന്ന് വെച്ചാൽ ഭഗവാന്റെ വളർത്തച്ഛനാണ്, സുബലനാണെങ്കിലോ ഉറ്റ സുഹൃത്താണ്. അപ്പൊ ഭഗവാന്റെ പിതാവോ സുഹൃത്തോ ആയി തീരുന്ന കാര്യത്തിൽ രണ്ട് തരത്തിൽ പറയാം. ഒന്ന് എന്ത് ചെയ്യാം? നമ്മള് പിതാവാകാനായിട്ട് പ്രത്യക്ഷത്തിൽ, അതായത് നമ്മള് ശരിക്കും നമ്മൾ ആഗ്രഹപ്രകാരം നമുക്ക് ആരാകാൻ സാധിക്കും? നന്ദ മഹാരാജാവിനെ പോലെ ശരിക്കും ഭഗവാന്റെ പിതാവാകാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പറയുന്നത് നമ്മൾ അതിന് നടിക്കുക, അതായത് നമ്മൾ നന്ദമഹാരാജാവിനെ പോലെ കൃഷ്ണന്റെ പിതാവായി തീരുക എന്ന ആദർശം വെച്ചുപോലെ, അതായത് നമ്മൾ നടിക്കുകയാണ് അവിടെ. മറ്റുള്ളവർ മുന്നിൽ ഞാൻ ഭഗവാന്റെ പിതാവാണെന്ന് വെറുതെ പറയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് കാര്യമുണ്ട്? ഒരു കാര്യമില്ല. അങ്ങനെ രണ്ട് തരത്തില്. പക്ഷെ ഇതിൽ ആദ്യത്തേത് സ്വീകരിക്കപ്പെടുന്നില്ല. അപ്പൊ ആദ്യത്തേത് പറയണത് നമ്മൾ നടിക്കുകയാണ് അവിടെ. പ്രത്യക്ഷത്തിൽ തന്നെ ഞാൻ ഭഗവാന്റെ പിതാവാകാൻ ശ്രമിക്കുകയാണ്. നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അത് നമ്മൾ വെറുതെ നടിക്കുന്നതാണ്, ഞാൻ ഭഗവാന്റെ പിതാവാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് സ്വീകരിക്കപ്പെടുന്നതല്ല. ഒരാൾ സ്വയം നന്ദമഹാരാജാവ് എന്ന് കരുതാൻ തുടങ്ങിയാൽ അവരുടെ പിതൃസ്നേഹം മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമാകും. അപ്പൊ ഞാൻ സ്വയം നന്ദമഹാരാജാവ് എന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? അവിടെ അത് മായാവാദ ദർശനം കൊണ്ട് കളങ്കിതമാകാണ് ചെയ്യുന്നത്. പാണ്ഡവരുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായ ഹസ്തിനപുരത്തില് കൃഷ്ണനെ സ്വന്തം മകനായി കാണാൻ ആഗ്രഹിച്ച ഒരാളുടെ കഥ സ്കന്ദപുരാണത്തിലുണ്ട്. ഒരു വൃദ്ധനായിട്ടൊരു ബ്രാഹ്മണൻ ഭഗവാനെ സ്വന്തം മകനായിട്ട് കാണാൻ ആഗ്രഹിച്ചു. അദ്ദേഹത്തിന്റെ ആ ആഗ്രഹം ഭഗവാൻ സാധിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് അതിനുള്ള ഒരു അവസരവും കൊടുത്തു. നാരദന്റെ ഉപദേശം അനുസരിച്ച് അയാൾ നന്ദന്റെ കാലടികൾ പിന്തുടർന്നതിന്റെ ഫലമായിട്ട് അയാൾക്ക് വിജയിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം അയാൾ എന്ത് ചെയ്തു? നന്ദ മഹാരാജാവിന്റെ കാലടികൾ പിന്തുടർന്നുകൊണ്ട് അയാൾക്ക് അതിൽ വിജയിക്കാനായിട്ടും സാധിച്ചു. അതുപോലെ തന്നെ സ്വാത്മചോദിതമായ കൃഷ്ണപ്രേമം കൃഷ്ണന്റെയോ ഏതെങ്കിലും കൃഷ്ണ ഭക്തന്റെയോ കാരുണ്യം കൊണ്ടുണ്ടായാൽ മാത്രമേ വികസിക്കുകയുള്ളൂ. അപ്പോ ഇത് വികസിക്കണമെങ്കിൽ, നമ്മൾ ഈ കൃഷ്ണപ്രേമം വികസിക്കണമെങ്കിൽ എന്ത് വേണം? ഒന്നുകിൽ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്കത് വികസിക്കാനായിട്ട് ഉണ്ടാകുന്നുള്ളൂ. ഭക്തിയുടെ സേവനത്തിന്റെ ഈ പ്രക്രിയക്ക് പുഷ്ടിമാർഗം എന്ന് പറയാം. അപ്പൊ പുഷ്ടിമാർഗം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമ്മുടെ സ്വാത്മചോദിതമായിട്ടുള്ള കൃഷ്ണപ്രേമം വികസിക്കുകയാണെങ്കിൽ അതാണ് പുഷ്ടിമാർഗം. ഇത്തരം മനോഭാവത്തിന്റെ വികസനം ഏറ്റവും ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നു. ഇത്
ഇത്തരത്തിൽ ഉണ്ടാകുന്ന ആ മനോഭാവത്തിൽ ഉണ്ടാകുന്ന ആ വികസനം എന്താണ്? ഉന്നത ശ്രേണിയിലുള്ള ഭക്തി സേവനത്തെ പുഷ്ടിപ്പെടുത്തുന്നതാണെന്ന് വൈഷ്ണവ മതത്തിലെ വിഷ്ണു സ്വാമി വിഭാഗത്തിന്റെ വല്ലഭ സമ്പ്രദായം കൃഷ്ണനെ ആരാധിക്കുന്നത് ഏത് രീതിയിലാണ്? ഈ പുഷ്ടിമാർഗത്തിലാണ് ആരാധന നടത്തുന്നത്. ഗുജറാത്തികളൊക്കെ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ പുഷ്ടിമാർഗത്തിലാണെന്ന് പറയാം. അപ്പൊ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ഭക്തി വികസിക്കുകയാണെങ്കിൽ അതാണ് എന്ത്? പുഷ്ടിമാർഗം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അടുത്തത് 17 അല്ലെ? ഇനി ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം. ഹർഷോന്മത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ആനന്ദം നിറഞ്ഞ അത്രയുമായൊരു അവസ്ഥയിൽ എത്തിയിട്ടുള്ള ഒരു പ്രേമഭാവത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭാവത്തിന്റെ നിർവചനം ഇത് നമ്മുടെ ബുക്കിലില്ല. ഭക്തിയുടെ സേവനം ശുദ്ധ സത്വം എന്ന അതീന്ദ്രിയ തലത്തിൽ നിർവഹിക്കപ്പെടുമ്പോൾ അത് കൃഷ്ണപ്രേമത്തിന്റെ ഒരു സൂര്യകിരണം പോലെയാകുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം ശുദ്ധ സത്വം എന്ന അതീന്ദ്രിയ തലത്തിൽ നിർവഹിക്കപ്പെടുമ്പോൾ അതെങ്ങനെയാവും? കൃഷ്ണപ്രേമത്തിന്റെ ഒരു സൂര്യകിരണം പോലെയാകും. ആ ഭക്തിയുടെ സേവനത്തിൽ ഹൃദയം വിവിധ രുചികളാൽ മാർദ്ദമാവുകയും അപ്പോൾ ഭക്തൻ ഭാവാവസ്ഥയിൽ സ്ഥിതനാവുകയും ചെയ്യും. അപ്പൊ ആ ഭക്തിയുടെ സേവനത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഹൃദയം വിവിധ രുചികളാൽ മാർദ്ദവമായി പോകും. ഭക്തിയുടെ സേവനം കൊണ്ട് ഹൃദയം പലതരത്തില് മാർദ്ദവമായിട്ട് ഭക്തൻ എന്താ അനുഭവിക്കാൻ സാധിക്കും? ഭാവാവസ്ഥയിൽ സ്ഥിതനായി തീരാനായിട്ട് സാധിക്കുമെന്ന് ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നതാണ് മധ്യലീല 23:5. ഇവിടെ പറയുന്നത് ക്രമീകൃതമായ ഭക്തിയുടെ സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക ഗുണങ്ങൾക്ക്, അതായത് സത്വരജോ തമോ ഗുണങ്ങൾക്ക് അതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഈ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടിപ്രഭമായിരിക്കും. അപ്പൊ നമ്മൾ ക്രമീകൃതമായ രീതിയിൽ ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള സത്വരജോ തമോ ഗുണങ്ങള് അതീന്ദ്രിയമായ ഒരു ഘട്ടത്തിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. ആ അവസരത്തിൽ അയാളുടെ ഹൃദയം എന്താകും? സൂര്യകോടിപ്രഭ ആയിരിക്കുകയും ചെയ്യും. ഇങ്ങനെ ക്രമീകൃതമായ രീതിയിൽ ഭക്തിയുടെ സേവനം നടത്തുകയാണെങ്കിൽ ലോകങ്ങൾക്കെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അതിനാൽ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധ്യമല്ല. അതുപോലെ ഭക്തൻ സൂര്യനും തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിരിക്കും. അപ്പോൾ മാത്രമാണ് കൃഷ്ണോന്മുഖമായ ആസക്തി പരിപൂർണമാകുന്നത്. അപ്പോൾ പറയുന്നത് സൂര്യന്റെ നില എന്ന് പറയുന്നത് എങ്ങനെയാണ്? എല്ലാ ലോകങ്ങൾക്കും ഉപരിയാണ്. അപ്പൊ അതുകൊണ്ട് സൂര്യനെ എന്ത് ചെയ്യാൻ സാധിക്കില്ല? മേഘത്തിന് മൂടാനായിട്ട് സാധിക്കില്ല. അതേപോലെ തന്നെയാണ് ഒരു ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ എന്തുണ്ടാവും? ഹർഷോന്മത്തമായിട്ടുള്ള അത്രയും ആനന്ദകരമായിട്ടുള്ള ഒരു പ്രേമത്തിന്റെ പ്രസരണം ആ ഭക്തനിൽ ഉണ്ടാകും. അത് സൂര്യപ്രകാശത്തെക്കാളും മഹത്തരമായിരിക്കുകയും ചെയ്യും. അപ്പോഴാണ് എന്ത് സാധിക്കുന്നത്? കൃഷ്ണോന്മുഖമായിട്ടുള്ള ആസക്തി പരിപൂർണമായിട്ട് തീരുന്നത്. ഈ ഘട്ടത്തിൽ ഉത്തമാധികാരിയുടെ, അതായത് ആ സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിലേക്ക് ആർക്ക് എത്താൻ സാധിക്കും? ആ ഭക്തൻ എത്താനായിട്ട് സാധിക്കും. ഈ ഭക്തന് ഭൗതികമായിട്ടുള്ള പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങളൊന്നുമില്ല. രാധയെയും കൃഷ്ണനെയും സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു താല്പര്യം അയാൾക്ക് ഉണ്ടാവില്ല. അപ്പൊ അയാൾക്ക് ആ സമയത്ത് എന്തുമാത്രം ആഗ്രഹം ഉണ്ടാവുള്ളൂ? ഈ ഹർഷോന്മത്തമായ പ്രേമം സിദ്ധിച്ച വ്യക്തിക്ക് ഭഗവാനെ രാധാറാണിയെ സേവിക്കാന്നല്ലാതെ അതിനപ്പുറത്ത് വേറെ ഒരു ആഗ്രഹം ആർക്കുണ്ടാവില്ല? ഈ ഭക്തരുണ്ടാകില്ല. ഈ അവസ്ഥയിൽ സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിലെത്തിയ ഹർഷോന്മത്ത അവസ്ഥയിലെത്തിയ ഭക്തരുണ്ടാവില്ല. ആ സമയത്ത് ഭക്തൻ എന്ത് സംഭവിക്കുന്ന പറയണത്? ഹർഷോന്മാദത്തിന്റെ അവസ്ഥയിൽ എത്തുമ്പോൾ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യ ലക്ഷണമാണ് ഹർഷോന്മാദം എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ഈ ഘട്ടത്തില് ആ ഭക്തന് തന്നെത്താനെ കരയും, അല്ലെങ്കിൽ വിറകൊള്ളൊക്കെ ചെയ്യും. അതായത് നാമം ജപിക്കുക, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അറിയാതെ കണ്ണീര് വന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ തന്നെത്താനെ വിറകൊണ്ടുകൊണ്ടിരിക്കും. അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ എന്തിന്റെയാണ്? ആ ഹർഷോന്മാദാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് ആ ഭക്തനിൽ പ്രകടമാകുന്നതാണ്. ഉദാഹരണം പറയുന്നത്, ദുർവാസ മഹർഷി അംബരീഷ് മഹാരാജാവിനെ കഷ്ടപ്പെടുത്തിയപ്പോ അംബരീഷ് മഹാരാജാവ് ഭഗവാന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചു. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ശരീരത്തിൽ നിന്ന് ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. കണ്ണീര് ധാരധാരയായിട്ട് ഒഴുകാൻ തുടങ്ങി. അപ്പൊ ഈ ലക്ഷണങ്ങളൊക്കെ എന്താണ് വരുന്നത്? ഹർഷോന്മാദത്തിന്റെ ലക്ഷണങ്ങളായിട്ടാണ് പറയുന്നത്. ശരീരം വിറയ്ക്കുന്നതും കണ്ണുനീര് പൊഴിക്കുന്നതൊക്കെ ഇതിലൂടെ നമുക്ക് ദൃശ്യമാകുന്നതാണ്. പക്ഷെ എന്താണത്? അവര് പോലും അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. ഹർഷോന്മാദത്തിന്റെ ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. കണ്ണീന്നിങ്ങനെ നാമം ജപിക്കുകയാണെങ്കിലും കണ്ണീന്നിങ്ങനെ കണ്ണുനീര് വന്നുകൊണ്ടിരിക്കും. ഭഗവാനെ കുറിച്ച് പറയുമ്പോഴും കേൾക്കുമ്പോഴൊക്കെ ഇങ്ങനെ ശരീരം വിറച്ചുകൊണ്ടിരിക്കുക, കണ്ണീര് വന്നുകൊണ്ടിരിക്കുക. അത് അവരറിയുന്നില്ല. അതാണ് ആ ഹർഷോന്മാദ അവസ്ഥയിൽ വരുമ്പോ സാധിക്കുന്നത്. ഇനി ഹർഷോന്മാദമായ പ്രേമം വളർത്തിയെടുക്കാം.
രണ്ട് മാർഗത്തിലൂടെയാണ് ഇത് വളർത്തിയെടുക്കാൻ സാധിക്കുന്നത്. ഒന്ന് ശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം, നമ്മൾ സാധാരണ പറയുന്ന പോലെ ഭക്തന്മാരുടെ മായിട്ടുള്ള സമ്പർക്കത്തിലൂടെ. രണ്ടാമത്തത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട്. പക്ഷെ ഇത് വളരെ അപൂർവമായിട്ടാണ് നടക്കുന്നത്. ഭക്തന്മാരുടെ അല്ലെങ്കിൽ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഹർഷോന്മാത്ത പ്രാണം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ സ്കൂളിലോ കോളേജിലോ കാലുകുത്തുക പോലും ചെയ്തിട്ടില്ലാത്തവർക്ക് മഹാപണ്ഡിതനായി അംഗീകരിക്കപ്പെടുന്നത് പോലെയാണിത്. അഥവാ വലിയ സർവകലാശാല ഓണററി ഡിഗ്രി നൽകുന്നത് പോലെയാണെന്ന് പറയാം. എന്നാൽ സ്കൂളുകളും കോളേജുകളും ഒഴിവാക്കണമെന്നും എപ്പോഴും ഓണററി ഡിഗ്രി ലഭിക്കുമെന്നും അതിനർത്ഥമില്ല. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ ആത്മാർത്ഥമായി പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതോടൊപ്പം കൃഷ്ണന്റെയോ ഭക്തന്റെയോ ഔദാര്യം പ്രതീക്ഷിക്കുകയാണ് വേണ്ടത്. അപ്പൊ അതായത് ഇവിടെ പറയുന്നത്, നമ്മളൊന്ന് പറഞ്ഞല്ലേ, ഒന്നാമത്തെ എന്താണ്, ഭക്തന്മാരുടെ സമ്പർക്കം കൊണ്ടും കൃഷ്ണന്റെ അല്ലെങ്കിൽ ഭക്തന്റെ സവിശേഷ കാരുണ്യം കൊണ്ടും. അപ്പൊ അതായത് ചിലപ്പോ നമ്മൾ സ്കൂളിലോ കോളേജിലോ ഒന്നും പോവാത്തവരെ തന്നെ മഹാപണ്ഡിതന്മാരായിട്ട് അംഗീകരിക്കും. അവർക്ക് ഓണററി ഡിഗ്രി ഒക്കെ കൊടുക്കും. ഇത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, അതായത് അപൂർവത്തിൽ അപൂർവമായിട്ട് നടക്കുന്ന പോലത്തെ കാര്യങ്ങളാണത്. നമ്മൾ ലോട്ടറി അടിക്കാന്നൊക്കെ പറയുന്ന പോലെ. നമ്മൾ സ്കൂളിലും കോളേജിലൊന്നും പോയിട്ടില്ല, പക്ഷെ നമുക്ക് എന്ത് കിട്ടാണ്, പണ്ഡിതനായിട്ട് നമ്മൾ അംഗീകരിച്ച് ഓണററി ഡിഗ്രി കിട്ടാം. അതേപോലെ ചിലവർക്ക് എന്ത് സാധിക്കും, ഈ നിയാമക തത്വങ്ങളൊന്നും ഇതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് എന്ത് കിട്ടാണ്, നമുക്ക് ഇതിലേക്ക് ഈ പറഞ്ഞ ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട് അല്ലെങ്കിൽ കൃഷ്ണന്റെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാണ്, നിയാമക തത്വങ്ങളൊന്നും പാലിക്കാതെ തന്നെ ഇതിലേക്ക് മുന്നിലേക്ക് കൃഷ്ണപ്രേമം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുക. അതാണ് നമ്മൾ ഈ പറഞ്ഞ ഇവിടെ ഈ പറയുന്ന എക്സാമ്പിൾ ലോട്ടറി അടിക്കുന്ന പോലെ നമ്മൾ പറഞ്ഞത്. ഇനി കപിലഭൈരവൻ അമ്മയോട് പറഞ്ഞത് ഭാഗവതം 3-ാമത്തെ സ്കന്ധം 25-ാമത്തെയും 25-ാം ശ്ലോകത്തിൽ പറയുന്നത്, അമ്മേ, ശുദ്ധ ഭക്തന്മാരുമായി സമ്പർക്കത്തിൽ ഏർപ്പെടുന്ന ആൾക്ക് എന്റെ ഭക്തിയുടെ സേവനത്തിന്റെ ഉദാത്തമായ ശക്തി അനുഭവിച്ചറിയാൻ കഴിയുന്നു. അപ്പൊ ശുദ്ധ ഭക്തന്മാരുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് സാധിക്കും, ആ ശുദ്ധ ഭക്തി സേവനത്തിന്റെ ഉദാത്തമായ ശക്തി അനുഭവിച്ച് അറിയാനായിട്ട്, ഭക്തിയുടെ സേവനത്തിന്റെ ശക്തി അറിയാനായിട്ട് സാധിക്കും. പിന്നെ പ്രസംഗം തൊഴിലാക്കി ഒരുവന് കേൾവിക്കാരുടെ ഹൃദയത്തിൽ അതീന്ദ്രിയമായ ഹർഷോന്മാദം സൃഷ്ടിക്കാൻ കഴിയില്ല. ഇപ്പൊ പ്രസംഗം തൊഴിലാക്കിയ വ്യക്തി എത്രത്തോളം പ്രസംഗിച്ചാലും ആ വ്യക്തിക്ക് എന്തുണ്ടാവില്ല, കേൾവിക്കാരുടെ ഹൃദയത്തില് ഈ അതീന്ദ്രിയമായ ഹർഷോന്മാദം സൃഷ്ടിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാക്ഷാത്കാര സിദ്ധിച്ച വ്യക്തിയാണെങ്കിൽ ആ പറയുന്ന വാക്കുകളിലൂടെ ശ്രോതാക്കളുടെ ഹൃദയത്തില് എന്ത് ചെയ്യാൻ സാധിക്കും, ആത്മീയമായ ജീവൻ കുത്തിവെക്കാനുള്ള ശക്തി ഉണ്ടാവും. പക്ഷെ ഭക്തന് എന്ത് സാധിക്കും, അത് സാക്ഷാത്കാരം നേടിയ ഒരു ഭക്തന് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ ഭക്തന്മാരുടെ ശ്രോതാക്കളുടെ ഹൃദയത്തില് ആത്മീയമായ ജീവൻ കുത്തിവെക്കാനുള്ള ശക്തി ഭക്തിക്കുണ്ട്. ഭക്തിയുടെ സേവനത്തിന്റെ നിയാമ തത്വങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ച് ഹർഷോന്മാദ പ്രേമത്തിന്റെ ഘട്ടത്തിലെത്തിയ ഉദാഹരണമാണ് എന്ത്, ഭാഗവതത്തിൽ പറയുന്ന നാരദ മഹർഷിയുടെ ജീവിതകഥ. നാരദ മഹർഷിയുടെ ജീവിതകഥ എന്താ പറയുന്നത്, വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിരുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായി കൃഷ്ണന്റെ നേരെ ഹർഷോന്മത്തമായ പ്രേമം വികസിച്ചു വന്നു. കൂടെ പറയുന്നത് എന്താണ് പറഞ്ഞത്, നാരദ മഹർഷി എന്താ ചെയ്തത്, ചതുർമാസ്യത്തില് 4 മഹർഷിമാരെ സേവിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹം അവരുടെ കൂടെ ഭഗവാന്റെ ലീലകളും കീർത്തനങ്ങളും ഇതൊക്കെ ശ്രവിക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. അതിന്റെ ഫലമായിട്ട് അവർക്ക് നാരദ മഹർഷിക്ക് എന്ത് സാധിച്ചു, കൃഷ്ണന്റെ നേരെയുള്ള ഹർഷോന്മത്തമായിട്ടുള്ള പ്രേമം വികസിച്ചു വന്നതായിട്ട് നമുക്ക് ഭാഗവതത്തിൽ നമ്മൾ കേട്ടതാണ് ആ കഥ. ഇനി എങ്ങനെയാണ് ഈ ഭാവം കൈവരിക്കാൻ സാധിക്കുന്നത്, ഒന്ന് സാധനാ ഭക്തിയിലൂടെ, പിന്നെ ഭഗവാന്റെ സവിശേഷ കാരുണ്യത്തിലൂടെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യത്തിലൂടെ. ഇപ്പൊ ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുമ്പോൾ 3 തരത്തില്, ഒന്ന് സംഭാഷണത്തിലൂടെ, നോട്ടത്തിലൂടെ, അനുഗ്രഹത്തിലൂടെ. ഇപ്പൊ 3 തരത്തിൽ നമുക്ക് പറയാം ഭഗവാന്റെ കാരുണ്യം. ഒന്ന് സംഭാഷണം കൊണ്ട്, പിന്നെ ഭഗവാന്റെ നോട്ടത്തിലൂടെ, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹത്തിലൂടെ. അങ്ങനെ 3 തരത്തില് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് സാധിക്കും. ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടാണെങ്കിലോ, നാരദ മഹർഷിയുടെ ആശംസ കൊണ്ട് നമുക്കറിയാം, പ്രഹ്ലാദ മഹാരാജാവ് ഗർഭപാത്രത്തിനുള്ളിൽ ഇരുന്ന് പ്രഹ്ലാദ മഹാരാജാവിനായ അവസ്ഥയിലേക്ക് എത്താൻ സാധിച്ചു. മൃഗാരി 2 പേരെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒന്ന് സംഭാഷണം കൊണ്ട് എന്താ പറയുന്നത്, ഭഗവാൻ നാരദീയ പുരാണത്തില് കൃഷ്ണൻ നാരദയോട് പറയുന്നതാണ്, എന്താണ്, ബ്രാഹ്മണോത്തംസമേ, ബ്രാഹ്മണന്മാരില് ഉത്തമമായിട്ടുള്ള അഹംസം, അതാണ് പറയുന്നത്. എന്താ പറയുന്നത്, അതീന്ദ്രിയമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളദായകവുമായ കലർപ്പറ്റ ഭക്തി സേവനം വളരാൻ ഞാൻ അങ്ങേ അനുഗ്രഹിക്കുന്നു. പറയുന്നത്
പരമാനന്ദം നിറഞ്ഞിട്ടുള്ള അതീന്ദ്രിയമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളകരമായിട്ടുള്ള കലർപ്പറ്റ ഭക്തി സേവനം വളരാനായിട്ട് ഞാൻ അങ്ങയെ അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പൊ സംഭാഷണം കൊണ്ട് ഇവിടെ എന്താണ് അഹർഷന്മത്ത പ്രേമം വളർത്താനായിട്ട് ഭഗവാന്റെ സംഭാഷണത്തിലൂടെ സാധിക്കും. പിന്നെ നോട്ടം കൊണ്ട് സ്കന്ദപുരാണത്തിൽ പറയുന്നത് ജാങ്കല ദേശവാസികള് കൃഷ്ണനെ കണ്ടപ്പോ തന്നെ ഭഗവാന്റെ നോട്ടത്തിലൂടെ തന്നെ അദ്ദേഹത്തിൽ നിന്നും കണ്ണു പറിക്കാനാകാത്ത വിധം അന്തം വിട്ടുപോയി. അത്രയും അവര് ഭഗവാനിലൂടെ എന്തായി ഹർഷപ്രേമം വളർത്തിയ അവസ്ഥയിലേക്ക് വന്നു. എങ്ങനെ? നോട്ടത്തിലൂടെ എന്നാണ് അവിടെ പറയുന്നത് അല്ലെ. ജാങ്കലവാസികള് ഭഗവാനെ കണ്ടപ്പോ തന്നെ ഭഗവാനിൽ നിന്ന് കണ്ണെടുക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവർ അന്തം വിട്ടുപോയി. നീ ഹൃദയപൂർവ്വമുള്ള ആശംസ. ശുഖസംഹിതയില് നാരദ മഹർഷി വ്യാസദേവനോട് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തി സേവനത്തിന്റെ നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തി സേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്നുള്ളത് എനിക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ 3 തരത്തില്, ഒന്ന് സംഭാഷണം കൊണ്ടും, രണ്ടാമത്തെ നോട്ടത്തിലൂടെ, മൂന്നാമത്തത് ആശംസയിലൂടെ. പിന്നെ ഇനി പറയുന്നത് ഏതാണ്? ഭക്തന്മാരുടെ അല്ലെ നാരദ മഹർഷിയെ പോലുള്ള ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട്. ഇവിടെ പറയുന്നത് പ്രഹ്ലാദനുണ്ടായ ഈ സ്വാഭാവിക ആകർഷണം നാരദന്റെ കാരുണ്യം മൂലമാണ്. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ ഭക്തിയുടെ സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് നാരദനാണ്. ഗർഭസ്ഥ ശിശുവും ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാകണമെന്ന് നാരദ മഹർഷി ആഗ്രഹിക്കുകയും ചെയ്തു. അപ്പൊ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ശുദ്ധ ഭക്തനായിട്ടുള്ള നാരദ മഹർഷി എങ്ങനെ ചെയ്ത്? പ്രഹ്ലാദ മഹാരാജാവ് നാരദ മഹർഷിയുടെ കാരുണ്യം മൂലമാണ് ഭക്തനായിട്ട് മാറിയത്. ഭഗവാനോട് ആയ ആകർഷണം വന്നത് എങ്ങനെയാണ്? അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ആ ഭക്തിയുടെ സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് ഉപദേശിച്ചു കൊടുത്തപ്പോ ഗർഭസ്ഥ ശിശുവിനും അത് പ്രയോജനം ഉണ്ടാകണമെന്ന് ആരാഗ്രഹിച്ചു? നാരദ മഹർഷി ആഗ്രഹിച്ചു. അപ്പോ ഇതിന്റെ ഫലമായിട്ട് പ്രഹ്ലാദൻ ആരായിട്ട് മാറി? ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭക്തനായിട്ട് മാറി. ഇതിനെയാണ് സ്വാഭാവിക ആകർഷണം എന്ന് പറയുന്നത്. ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തോത്തമ ഹംസമായിട്ടുള്ള ഭക്തോത്തംസമായിട്ടുള്ള നാരദന്റെയോ സവിശേഷ കാരുണ്യം മൂലമാണ് പ്രഹ്ലാദ മഹാരാജാവ് ആരായിട്ട് മാറുന്നത്? പ്രഹ്ലാദൻ ഭക്തനായിട്ട് മാറുന്നത്. പിന്നെ സ്കന്ദപുരാണത്തില് പറയുന്നത് പർവമുനി നാരദ മഹർഷിയോട് പറയുന്നത്, പ്രിയപ്പെട്ട നാരദരെ, അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രമാണ് അധകൃത വർഗത്തിൽ ജനിച്ച ഏറ്റവും താഴ്ന്ന ജന്മമെടുത്ത ഒരു വേടന് പോലും എന്ത് സാധിച്ചു? മഹാനായെന്നു മാത്രമല്ല കൃഷ്ണഭക്തനായിട്ട് മാറുകയും ചെയ്തു. ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണഭക്തനായിട്ട് തീർന്നു. പുണ്യാത്മാക്കളെയും വെച്ച് അത്രയും വലിയ മഹാനും ഗംഭീരനുമാണ്. അതായത് മൃഗാരിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഒരു വേടനായിരുന്നു. അപ്പൊ വേടനാവുമ്പോ എല്ലാ കുറ്റങ്ങളെയും അമ്പ് ചെയ്ത് കൊല്ല അതൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ. പക്ഷെ അപ്പൊ നാരദ മഹർഷിയുടെ ഉപദേശം കൊണ്ട് അദ്ദേഹത്തിന് എന്തായിട്ട് മാറി? ഒരു ഉറുമ്പിനെ പോലും കൊല്ലാൻ പറ്റാത്തൊരവസ്ഥ. അതായത് ചാടി നടക്കുന്ന സ്ഥലത്ത് ഉറുമ്പിനെ കാണുമ്പോ ചാടി നടക്കും. കാരണം ആ ഉറുമ്പ്, അതായത് ഒരു എന്താ പറയാ, ഒരു ജീവി പോലും എന്താവരുന്ന പിന്നെ ചിന്തിക്കുന്നത് അപകടം സംഭവിക്കരുത്, അല്ലെങ്കിൽ അതിന് പോലും തന്നെ കൊണ്ട് ഒരു ഉപദ്രവം ഉണ്ടാകരുതെന്നാണ് അവിടെ ആര് ചിന്തിക്കുന്നത്? പിന്നെ ആ ഭക്തനായി തീർന്നതോടുകൂടി മാറുന്നത്. അപ്പൊ അങ്ങ് അത്രയും പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയും വലിയവനും മഹാനും ഗംഭീരനുമാണ്. കാരണം നാരദ മഹർഷിയുടെ ആ ഒരു അനുഗ്രഹം കൊണ്ടാണ് അപ്പോൾ പ്രഹ്ലാദനും അതുപോലെ തന്നെ ഈ മൃഗാരിക്കൊക്കെ ആരായിട്ട് മാറാൻ സാധിച്ചത്? ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരായിട്ട് മാറാനായിട്ട് സാധിച്ചത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി എടുക്കാൻ ഹരേ പറ്റും? ഇല്ല, പറ്റില്ല. കഴിഞ്ഞോ കപ്പാസിറ്റി ഇന്നത്തെ? ഹരേ കൃഷ്ണ. നാളെ എടുത്താൽ മതി. ഇല്ല, നാളെ വയ്ക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് കേട്ടോ. 2 ചാപ്റ്ററിന്റെ മാതാജി. നാളെ വയ്ക്കാം അങ്ങനെയാണെങ്കിൽ. അതറിയില്ല, വലുതാണോന്ന് അറിയില്ല. 18 കുറച്ച് വലുതാണ് മാതാജി. 18 വലുതാണോ? 19 ഒരെണ്ണം ചെറുതാണോ? 19 ചെറുതാണ്, 18 വലിയ. ഇന്ന് തീരൂല. ഒരു മിനിറ്റ് നോക്കി നോക്കട്ടെ. അല്ലെങ്കിൽ നമുക്ക് 2:30 നിങ്ങൾക്ക് പറ്റുണ്ടാവോ സമയം? നാളെ എടുക്കേണ്ടി വരാണ്. അത് കുഴപ്പമില്ല മാതാജി, കയറാം. കുഴപ്പമുണ്ടാവില്ല അല്ലെ? അങ്ങനെ തീർന്നില്ലെങ്കിൽ കേട്ടോ.
നാളെയാണോ മാതാജി? നാളെ നമുക്ക് 3 മണിക്ക് തന്നെ വെക്കാം. 2:30 മാതാജി വേണമെങ്കിൽ. പിന്നെ സത്സംഗം ഉണ്ടല്ലോ. നാളെ സത്സംഗം ഉണ്ടാവാൻ വഴിയില്ല. നാളെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. നോക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സത്സംഗം ചിലപ്പോ ഉണ്ടാവില്ല നാളെ. പിന്നെ മഴയല്ലേ എന്തായാലും. പിന്നെ നാളെ 2:30 വെച്ചൂടെ മാതാജി? എങ്ങനെ? നാളെ 2:30 വെച്ചാൽ പിന്നെ 2 അധ്യായം തീർക്കാമല്ലോ. 2:30 തൊട്ട് 3:30 വരെ. നാളെ കഴിയായിരിക്കും. 3:45 വരെ. നാളെ വെക്കാൻ പറ്റും എല്ലാവർക്കും? നാളെ കഴിയും അത്. 2 ചാപ്റ്ററല്ലേ ഉള്ളൂ ഇനി. അതെ, നാളെ കഴിയും. കുഴപ്പമില്ല. ഇതിന്റെ സ്ലൈഡിലധികം 10-25 സ്ലൈഡ് വരുന്നത് കുഴപ്പമുണ്ടാവില്ലെന്ന് വിചാരിക്കാം. അതിൽ ഒരധ്യായം പറയാനുണ്ട്. കാരണം ലക്ഷണങ്ങളാണ്, 9 ലക്ഷണങ്ങളാണ് പറയുന്നില്ലേ, അത് പഠിക്കാനുണ്ട്. അത് ഉണ്ട്, പഠിക്കാനുണ്ട്. ഒരെണ്ണത്തിൽ ഇതൊക്കെ കുഴപ്പമില്ല, മനസ്സിലായി.